ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു റൈഹാൻസ് കിച്ചൻ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, നമുക്ക് പുറത്തൊക്കെ പോയി വന്നിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും ടൈമില്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മുട്ടച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ വേറെ എക്സ്ട്രാ കറികളോ ഒന്നും വേണ്ട. നമുക്ക് ടൈമില്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഒരു ചുവന്ന കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് വലിയൊരു സവാളയാണ്, പിന്നെ ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണത്. പിന്നെ ഇത് കുറച്ച് പച്ചമുളക്, 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ വെളുത്തുള്ളി, ഇത് 3ഉം കൂടെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടത് കുറച്ച് വേവിച്ച റൈസ്. ഞാൻ 1 ഗ്ലാസ് റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഒരു പാൻ വെച്ചിട്ട് ആ പാന് നന്നായിട്ട് ചൂടായി വരണം. ഇത് നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഈ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ശരിക്കൊന്ന് വഴറ്റിയിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് എവിടെയും പുറത്തൊക്കെ പോയി നമ്മൾ ക്ഷീണിച്ച് വരുന്ന ടൈമാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒന്ന് മൂക്കുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സവാള ശരിക്കും ഒന്ന് വാടി വരണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് ശരിക്കും ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് സമയം കൂടെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്കിത് ശരിക്കൊന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ പാകമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, ഒരു നുള്ള് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കുക. നമ്മൾ മുട്ടച്ചോറല്ല ഉണ്ടാക്കുന്നത്, അപ്പോൾ 2 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് ഒന്നിതിലേക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കുക. തീ ശരിക്കും കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിത് 1 ഗ്ലാസ് അരിയാണ് വേവിച്ച് വെച്ചത്. ഇത് ബിരിയാണിയൊക്കെ വെക്കണ അരിയാണ്. ഞാനിത് അരി വേവിച്ചപ്പോൾ ഉപ്പ് മാത്രം ചേർത്തിട്ടുള്ളൂ, വേറെ നെയ്യോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് നമ്മൾ ശരിക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമുക്കിതിലേക്ക് എക്സ്ട്രാ കറിയോ ഒന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ടൈമില്ലാത്ത സമയത്തൊക്കെ, പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കേണ്ട ടൈമിലൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാനൊക്കെ നമുക്കിതുപോലെ മുട്ടച്ചോറുണ്ടാക്കിയിട്ട് കൊടുത്തേക്കത് ചൂടാറിയാലും ഒക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പുറത്തൊക്കെ പോയി ക്ഷീണിച്ച് വിശന്ന് വരുന്ന സമയത്തൊക്കെ ഇനിയിപ്പം ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ഇതൊക്കെ വിചാരിച്ച് ടെൻഷനായിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് ആവി വരാൻ വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് കുറച്ച് വെക്കണം. ഒരു 2-3 മിനിറ്റ്, ഒരു 3 മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഒരു 3 മിനിറ്റൊക്കെ ആയി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ താങ്ക് യു.